പ്രതിസന്ധിയുടെയും പ്രയാസത്തിന്റെയും ഘട്ടങ്ങളെ തരണം ചെയ്യാൻ വിശ്വാസി സമൂഹത്തിന്റെ കരങ്ങളിലേക്ക് ലോകത്തിന്റെ നേതാവ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വലാത്തിനൊക്കെ ഇനിയെങ്കിലും ശബ്ദം കൂടണം, നമ്മുടെ അലർജിയൊക്കെ ഒന്ന് മാറണം. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏൽപ്പിച്ച ഒരു വലിയ മൂർച്ചയേറിയ ആയുധം അതാണ് ദുആ. ഈ ദുആഇന് പെട്ടെന്ന് ഉത്തരം കിട്ടാനും അതിന് മൂർച്ച വർദ്ധിക്കാനുമുള്ള ഒന്നാമത്തെ ഘടകമാണ് ഈമാൻ എന്ന് പറയുന്നത്. ഖുർആനിൽ വിജയിച്ച മനുഷ്യരെയും പരാജയപ്പെട്ട മനുഷ്യരെയും പരിചയപ്പെടുത്തിയിട്ടുണ്ട്. വിജയിച്ച മനുഷ്യരുടെ ഒന്നാമത്തെ ഏറ്റവും വലിയ വിശേഷണമായി ഖുർആൻ എടുത്തുദ്ധരിച്ചത് അവര് പണക്കാരാണ്, അല്ലെങ്കിൽ പണ്ഡിതന്മാരാണ്, അല്ലെങ്കിൽ ഭരണാധികാരികളാണ്, ആധിപത്യമുള്ളവരാണ്. ഇതൊന്നുമല്ല. ഒന്നാമതായി അവരുടെ മാനദണ്ഡമായി ഖുർആൻ നമ്മെ പരിചയപ്പെടുത്തിയത് വൽ അസ്ർ, കാലത്ത് തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, നിശ്ചയം മനുഷ്യൻ പരാജയത്തിലാണ്. ഇല്ലല്ലദീന ആമനു, വിശ്വാസികളായ ഒരു വിഭാഗം ഒഴികെ. പരാജയത്തിൽ നിന്ന് രക്ഷപ്പെട്ടു വിജയികളുടെ കണ്ണികയിൽ പെടുന്ന മനുഷ്യൻ, ആ മനുഷ്യന്റെ ഒന്നാമത്തെ ടൈറ്റിലായിട്ട് ഖുർആനിൽ അല്ലാഹു തആല പഠിപ്പിച്ചത് ഈമാനാണ്. അല്ലാഹു തആല നമ്മുടെ ജീവിതത്തിൽ കയ്യും കണക്കുമില്ലാത്ത നിഅമത്തുകൾ ചെയ്തു തന്നിട്ടുണ്ട്. സാമ്പത്തികമായി, സാമൂഹികമായി, ശാരീരികമായി, മാനസികമായി, കുടുംബപരമായി, എല്ലാ മേഖലകളിലും എണ്ണി തീർക്കാൻ കഴിയാത്ത ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഈ സാധുക്കളായ നമ്മുടെ ജീവിതത്തിൽ നൽകിയിട്ടുണ്ട്. ആ നിഅമത്തിനെ ഓർത്ത് ജീവിക്കേണ്ടവരാണ് നമ്മൾ. മനുഷ്യരായ നമുക്ക് അല്ലാഹു തആല ചെയ്തു തന്ന ഒറ്റ നിഅമത്തിന്റെ വലുപ്പം മനസ്സിലാക്കിയാൽ മരണം വരെ സുജൂദിൽ കിടന്നാലും ആ അനുഗ്രഹത്തിൽ നിന്ന് നന്ദിയാകൂല കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുഖത്ത് നല്ല രണ്ട് ലെൻസ് ഫിറ്റ് ചെയ്തു തന്നു. വല്ലാത്ത പവറുള്ള ലെൻസാണത്. അതിന് ലോങ് സൈറ്റും ഉണ്ട്, ഷോർട്ട് സൈറ്റും ഉണ്ട്. അടുത്തുള്ളതും കാണാൻ കഴിയും, ദൂരമുള്ളതും കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനത്തെ ഈ കണ്ണ് എന്ന് പറയുന്ന ഈ അവയവം സുബ്ഹാനല്ലാഹ് എത്ര വലിയ നിഅമത്താണ്. നമുക്ക് ആർക്കെങ്കിലും അതിന്റെ വലുപ്പം മനസ്സിലായോ? നമുക്ക് ഇന്ന് അതുകൊണ്ട് ഏത് ഹറാമിലേക്ക് നോക്കുന്നതിനും പ്രശ്നമില്ല, ഏത് തോന്നിവാസത്തിലേക്കും നോക്കാൻ പ്രയാസമില്ല. ഈ സുന്ദരമായ കാഴ്ചയുള്ള കണ്ണ് അല്ലാഹു തന്നതുകൊണ്ട് ഒരു ഭർത്താവിന്റെ ഭാര്യയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ കഴിയുന്നുണ്ട്. ഒരു ഭാര്യയ്ക്ക് തന്റെ ഭർത്താവിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ കഴിയുന്നുണ്ട്. അതേ, ഒരു മാതാവും പിതാവും ഇരിക്കുമ്പോ അവർക്ക് അല്ലാഹു തആല നൽകിയ ചെറിയ കുഞ്ഞുമക്കൾ വലിയ ടെൻഷനുള്ള കാര്യം ഇരുന്ന് ചർച്ച ചെയ്യുകയാണ് ഉമ്മയും വാപ്പയും. അപ്പോഴാണ് ആ ചെറിയ മക്കൾ ചിരിച്ചു കളിച്ച് ഓടിച്ചാടി നമ്മുടെ മടിത്തട്ടിലേക്ക് വരുന്നത്. ആ പൊന്നുമക്കളുടെ ചാട്ടവും തുള്ളലും അവരുടെ പുഞ്ചിരിയും കാണുമ്പോഴേക്ക് നമ്മുടെ മനസ്സിലുള്ള ടെൻഷനൊക്കെ പമ്പ കടന്നുപോയി. നാം ആ പ്രിയപ്പെട്ട മക്കളെ വാരിയെടുത്തു ഉമ്മ വെക്കുമ്പോ എന്ത് സന്തോഷമാണല്ലേ. വീട്ടിലുള്ള വല്യപ്പമാരുടെ മുന്നിലേക്കാണ് പേരക്കുട്ടികൾ ആദ്യമായി ഓടി വരിക. വാപ്പയേക്കാൾ കൂടുതൽ അവർക്ക് താല്പര്യം വല്യപ്പമാരോടാണ്.
അവർക്ക് മിഠായി കൊടുക്കേണ്ടത് വല്യപ്പമാരാണ്. വല്യപ്പമാരോടാണ് അവരുടെ കാര്യങ്ങൾ വന്ന് പറയുന്നത്. ചിലപ്പോ തമാശക്ക് പറയും, നമ്മൾ നിന്റെ ഉപ്പയില്ലടാ അപ്പുറം അവിടെ ചെന്ന് പറഞ്ഞൂടെ എന്ന് ചോദിക്കുമ്പോ ആ ചെറിയ കൊച്ചുമോനൊന്ന് ചിരിച്ച് മടിയിൽ തലയും വെച്ചങ്ങ് കടന്നാൽ നമുക്ക് എത്ര ഉമ്മ വെച്ചു കൊടുത്താലും മതിയാകില്ല, സന്തോഷം തീരില്ല. ഇത്തരത്തിലുള്ളതെല്ലാം കാണാനും ആസ്വദിക്കാനും അതിന്റെ സന്തോഷം പങ്കിടാനും അല്ലാഹു തആല ഒരൊറ്റ കണ്ണിന്റെ കാഴ്ചയിലൂടെ നമുക്ക് തൗഫീഖ് നൽകിയെങ്കിൽ നടക്കുന്ന വഴിയിലുള്ള കുണ്ടും കുഴിയും കാണാൻ കഴിയുന്നു. നടന്നു പോകുന്ന വഴിയിൽ അപകടങ്ങൾ വരുന്നത് ശ്രദ്ധിക്കാൻ കഴിയുന്നു. പക്ഷേ ഇതേ മനുഷ്യരുടെ കൂട്ടത്തിൽ തന്നെ കാഴ്ചയില്ലാത്ത കണ്ണുകൊടുത്തു റബ്ബില്ലേ ഒരു വിഭാഗം പാവപ്പെട്ട മനുഷ്യരുണ്ട്. കാഴ്ചാശേഷിയുള്ള നമ്മുടെ കണ്ണ് അതിന്റെ പവറിന് ചെറിയൊരു ബുദ്ധിമുട്ട് വരുമ്പോഴേക്ക് സുബ്ഹാനല്ലാഹ് നമ്മൾ കണ്ണാശുപത്രിയെ സമീപിച്ചു. നേത്ര വിദഗ്ധന്മാരെ കണ്ടിട്ട് വിദഗ്ധമായ പരിശോധന നടത്തി നമ്മൾ കണ്ണട ഉപയോഗിക്കുകയാണോ? കാഴ്ചശേഷി കുറഞ്ഞു വരുമ്പോൾ ബേജാറാകുകയാണല്ലേ? എന്നാൽ ഈ കണ്ണില്ലാത്ത കുറെ പാപങ്ങളില്ലേ, കാഴ്ചയില്ലാത്ത കുറെ സാധുക്കളില്ലേ? അവരുടെ ജന്മകാലം മുതൽ അവരുടെ ഉമ്മയെ കണ്ടിട്ടില്ല, അവരുടെ വാപ്പയെ കണ്ടിട്ടില്ല, അവരുടെ അച്ഛനെ കണ്ടിട്ടില്ല, അമ്മയെ കണ്ടിട്ടില്ല, ഭാര്യയെ കണ്ടിട്ടില്ല, ഭർത്താവിനെ കണ്ടിട്ടില്ല. കേട്ടതല്ലാതെ വെളുപ്പെന്താണ് കറുപ്പെന്താണെന്ന് അറിയില്ല, കുഴി എവിടെയാണ് കുണ്ടെവിടെയാണെന്ന് അറിയില്ല, വഴിയിലെന്താണ് മുന്നിലെന്താണെന്ന് അറിയില്ല. അവരെത്ര വലിയ വേദനയാണ് കടിച്ചിറക്കുന്നതല്ലേ? ഞാൻ എന്റെ ചെറിയ കുട്ടിപ്രായത്തിലുണ്ടായ ഒരു അനുഭവം ഇപ്പോഴും മറക്കാതെ എന്റെ മനസ്സിൽ തികട്ടി വരാറുണ്ട്. ഞാൻ മുരിയാട് പള്ളിദർസിൽ പഠിക്കുന്ന സമയത്ത് അന്ന് വെള്ളിയാഴ്ച ജുമുഅക്ക് പ്രസംഗം പഠിക്കാൻ വേണ്ടിയിട്ട് ഉറുദി പറയാൻ പോകുന്ന പരിപാടിയുണ്ട്. അങ്ങനെ വെള്ളിയാഴ്ച ജുമുഅക്ക് ഉറുദി പറയാൻ പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കൂത്തുപറമ്പ് ടൗണിലെത്തി. ഞാനൊരു ബസ്സിൽ കയറി. നിർത്തിയിട്ട ബസ്സാണ്, സീറ്റൊക്കെ കാലിയാണ്. ഞാനതിൽ കയറിയിരുന്നു. ആളുകൾ ഇങ്ങനെ കയറി ബസ് പോകാൻ അടുക്കുന്നു. ഒരു 5-8 മിനിറ്റ് സമയം ബാക്കിയുണ്ടാകും. അപ്പോഴാണ് ഒരു പാവം മനുഷ്യൻ വടിയും കുത്തിയിട്ട് ബസ്സിലേക്ക് കയറി വരുന്നത്. തപ്പിത്തടഞ്ഞ മനുഷ്യൻ മുന്നിലുള്ള ഡോറിലൂടെ കയറി ഡ്രൈവറുടെ സീറ്റിന്റെ പിറകിലുള്ള കമ്പിയോടൊന്ന് ചേർന്ന് നിന്നു. തന്റെ കയ്യിലുള്ള വടിയൊരു ഭാഗത്തേക്ക് ഇറുക്കി തിരികെ ആ മനുഷ്യന്റെ കയ്യിൽ ചെത്തി മിനുക്കി വെച്ച 2 പലക കഷ്ടമുണ്ട്, ചെറിയ പലകപ്പെട്ടി. ആ 2 പലക കഷ്ടങ്ങൾ വിരലുകൾക്കിടയിൽ ഇറുക്കി പിടിച്ചിട്ട് ആ മനുഷ്യൻ ഇങ്ങനെ രസകരമായി താളമുഹൂർത്തത്തിനൊത്തതിങ്ങനെ മുട്ടാൻ വേണ്ടി തുടങ്ങി. എന്നിട്ട് ആ പ്രിയപ്പെട്ട പ്രായം ചെന്ന മനുഷ്യൻ അറിയാതെ പാടുന്ന സമയത്ത് ബസ്സിലിരുന്ന കാരണവന്മാരുടെ കണ്ണിൽ നിന്ന് വെള്ളമുറ്റിപ്പോയി. എന്തേ ആ മനുഷ്യൻ പാടുന്നതെന്നറിയോ? കണ്ണുകളാൽ ദൈവം നൽകിയ കനകവിളക്കുകളുള്ളവരെ നിങ്ങൾ കണ്ണില്ല, പാപത്തെ കണ്ടില്ലെന്ന് നടിക്കരുതേ. ആ പ്രിയപ്പെട്ട മനുഷ്യൻ തന്റെ കാഴ്ചാശേഷിയില്ലാത്ത കണ്ടുകൊണ്ട് അനുഭവിക്കുന്ന നൊമ്പരത്തിന്റെ വേദന ഇങ്ങനെ പാടി അറിയുകയാണ്. ആ പാട്ടിലൂടെ ആ മനുഷ്യൻ പാടുന്നുണ്ട്, ഞാൻ എന്റെ അമ്മയെ കണ്ടിട്ടില്ല, ഞാൻ എന്റെ അച്ഛനെ കണ്ടിട്ടില്ല, ഞാൻ എന്റെ കുടുംബം കണ്ടിട്ടില്ല, എനിക്ക് വെളുപ്പറിയില്ല, കറുപ്പറിയില്ല, ചിരി അറിയില്ല, ഒന്നും അറിയില്ല. ഒരു ശബ്ദം കേൾക്കാനും ആസ്വദിക്കാനുമല്ലാതെ എനിക്ക് കഴിയുന്നില്ല. ഈ കണ്ണുകൊണ്ടിൽ
നോക്കി നടന്നിട്ട് എവിടെയെങ്കിലും ഒരു ഉപജീവന മാർഗത്തിന്റെ വഴി തേടിയെത്താൻ ഞങ്ങൾക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളെ മറക്കരുതെന്ന് പറഞ്ഞിട്ട് ആ കണ്ണിന് കാഴ്ചാശേഷി നഷ്ടപ്പെട്ടു പോയ മനുഷ്യന്റെ വേദനിപ്പിക്കുന്ന ഈ രടി ഇപ്പോഴും ഈ വനീതന്റെ മനസ്സിൽ ഓർമ്മയിലുണ്ട്. ഞാൻ പറയുന്ന എന്റെ പ്രിയപ്പെട്ട കാരണവന്മാരെ, ഈ കണ്ണിന് കാണാനുള്ള തൗഫീഖ് തന്ന റബ്ബ് ആ ഒരൊറ്റ നിഅമത്തിനെ നമ്മൾ വിലയിരുത്തിയാൽ, അതിന് മാത്രം നന്ദി ചെയ്യാൻ തീരുമാനിച്ചാൽ മരണം വരെ സുജൂദിൽ കിടന്നാലും മതിയാകൂല കേട്ടോ. അല്ലാഹു നമ്മുടെ നിഅമത്ത് ദായിമാക്കി തരട്ടെ, ദൗലത്ത് അല്ലാഹു നിലനിർത്തി തരട്ടെ. പക്ഷേ ആ കണ്ണ് തന്ന അല്ലാഹു റബ്ബുൽ ഇസ്സത്ത്, ആ കണ്ണുകൊണ്ട് നീ ഹറാമിലേക്ക് നോക്കരുത്, സിനിമ കാണരുത്, അന്യ സ്ത്രീയ വികാരത്തോടുകൂടെ നീ നോക്കരുത്, പടച്ചവൻ പൊരുത്തപ്പെടാത്തതിലേക്ക് ദർശിക്കരുത് എന്നിങ്ങനെ ഒരുപാട് നിർദ്ദേശങ്ങൾ തന്നാലും നമുക്കതിന്റെ ഗൗരവം ഉൾക്കൊണ്ട് അതിൽ നിന്ന് പിറകോട്ട് പോകാൻ കഴിയുന്നില്ല. കാരണം നമ്മുടെ ഖൽബിൽ നാം വിശ്വസിക്കുന്ന അല്ലാഹുവിനെ പറ്റിയുള്ള യഖീൻ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. അല്ലാഹു നമ്മുടെ ഈമാനിനെ ശക്തിപ്പെടുത്തി തരട്ടെ. ഈമാൻ ഒരു വല്ലാത്ത നിഅമത്താണ്. ജീവിതത്തിൽ കയ്യും കണക്കുമില്ലാത്ത ഒരുപാട് നിഅമത്ത് ചെയ്തു തന്നിട്ടുണ്ട് റബ്ബ്. അതാണല്ലോ ഞാൻ പറഞ്ഞു വന്നത്. ഖുർആൻ തന്നെ ഡിക്ലെയർ ചെയ്തു, വഇൻ തഉദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സൂഹാ. അല്ലാഹു നിങ്ങൾക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ നിങ്ങൾ എണ്ണി തിട്ടപ്പെടുത്താൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയാത്ത രീതിയിൽ എണ്ണസംഖ്യയുടെ അപ്പുറത്തേക്ക് സൃഷ്ടാവ് തന്നിരിക്കുന്ന, പടച്ചവൻ തന്നിരിക്കുന്ന അനുഗ്രഹം അതിന് കവിഞ്ഞു നീങ്ങുകയാണ് എന്ന് ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. അങ്ങനെ അല്ലാഹു നമുക്ക് ഒരുപാട് നിഅമത്തുകൾ ചെയ്തു തന്നിട്ടുണ്ടെങ്കിൽ, ഓ എന്റെ കരടിന്റെ കഷ്ടങ്ങളായ ചെറുപ്പക്കാരെ, എന്റെ പ്രിയപ്പെട്ട ഉമ്മതങ്ങന്മാരെ, സഹോദരി സഹോദരന്മാരെ, കാരണവന്മാരെ, ഈ നിഅമത്തുകളുടെ കൂട്ടത്തിൽ വളരെ ഗൗരവത്തോടെ കാണേണ്ടുന്ന, ഒരിക്കലും നഷ്ടപ്പെട്ടു പോകാതെ, നഷ്ടപ്പെടുന്നത് വലിയ പേടിയോടുകൂടെ കാണേണ്ടുന്ന ഏറ്റവും വലിയൊരു നിഅമത്താണ് ഈമാൻ കേട്ടോ, വിശ്വാസം കേട്ടോ. ഈമാനാണ് അല്ലാഹു തആല നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹം. ആ ഈമാനിന്റെ ഗൗരവത്തെ പരിഗണിക്കുന്ന വിഷയത്തിൽ വർത്തമാന സാഹചര്യത്തിൽ ജീവിക്കുന്ന മുസ്ലിം ഉമ്മത്ത് പരാജയപ്പെട്ടിരിക്കുന്നു, വളരെ പിറകോട്ട് പോയിരിക്കുന്നു എന്നതാണ് സത്യം. അതുകൊണ്ട് എന്റെ ചെറുപ്പക്കാരോട് എനിക്ക് പറയാനുള്ളത്, എന്റെ പ്രിയപ്പെട്ട കാരണവന്മാരോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, കർമ്മത്തെക്കാൾ കൂടുതൽ പ്രാധാന്യം നമ്മൾ ഒന്നാമതായി കൊടുക്കേണ്ടത് വിശ്വാസത്തിനാണ്. ഒരാളുടെ വിശ്വാസം നന്നാകാതെ കർമ്മം എത്ര നന്നായിട്ടും കാര്യമില്ല. ആ നല്ല പ്രവർത്തനത്തിന്റെ പ്രതിഫലം ദുനിയാവിൽ കിട്ടിയിട്ടങ്ങ് തീരും. അങ്ങനെയാണല്ലോ. നല്ല കാര്യം ആര് ചെയ്താലും പഠിച്ചോ കൂലി കൊടുക്കും. പക്ഷേ വിശ്വാസികളല്ലാത്തവരുടെ കൂലി അത് ദുനിയാവിൽ തന്നെ അല്ലാഹു തആല കൊടുത്തങ്ങ് തീർത്താണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ ജീവിക്കുന്ന ദുനിയാവ് നശ്വരമാണ്. അതിനുവേണ്ടി മുസ്ലിം ഉമ്മത്ത് ഒരിക്കലും ജീവിക്കാൻ പാടില്ല. അതിനുവേണ്ടി മുസ്ലിം ഉമ്മത്ത് ഒരിക്കലും ജീവിക്കാൻ പാടില്ല. ദുനിയാവിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് അല്ലാഹു തആല നമ്മെ പഠിച്ചിട്ടില്ല. അല്ലാഹു നമ്മെ പഠിച്ചത് ആഖിറത്ത് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള പണിയെടുക്കാൻ അയച്ചതാണ്. ഒരു താൽക്കാലിക ജീവിതം മാത്രമേ ദുനിയാവിലുള്ളൂ. പിന്നെ അവിടെ പൗരത്വം കിട്ടിയില്ല, അത് വലിയൊരു ആനക്കാരിയായിട്ട് താണ്ടില്ല. കാണേണ്ടത് ഞമ്മക്കിപ്പോ പൗരത്വം തെളിയിക്കാൻ റേഷൻ കാർഡിന്റെയും അതുപോലെ തന്നെ നമുക്ക് പിന്നെ ഐഡന്റിറ്റി കാർഡും ആധാർ കാർഡൊന്നും വേണ്ട. നമ്മളെ പൗരത്വം തെളിയിക്കാൻ നമ്മളെ പള്ളിയിൽ
ആ പള്ളിയുടെ ചുറ്റുഭാഗത്തുള്ള പള്ളിക്കാടിൽ അവിടെ നമ്മുടെ ഉമ്മ കിടക്കും, അവിടെ നമ്മുടെ വല്യമ്മ കിടക്കുന്നുണ്ട്, ആ ഉമ്മന്റെ ഉമ്മ കിടക്കുന്നുണ്ട്, അവിടെ നമ്മുടെ വാപ്പ കിടക്കുന്നുണ്ട്, വെല്ലിപ്പ് കിടക്കുന്നുണ്ട്, അതിന്റെ വാപ്പ കിടക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു 3-4 പരമ്പരയുടെ കബറെങ്കിലും നമുക്ക് പള്ളിക്കാട്ടിൽ കാണാം. ആ കബറിന്റെ മുകളിലുള്ള മീസാൻ കല്ലാണ് നമ്മുടെ ഏറ്റവും വലിയ ഐഡന്റിറ്റി. അതിലപ്പുറം വലിയൊരു ഐഡന്റിറ്റി നമ്മൾ പറഞ്ഞു നടക്കേണ്ടതില്ല. നമ്മുടെ ഉമ്മമാരും വെല്ലിപ്പമാരും നമ്മുടെ പൂർവികന്മാരൊക്കെ ഇവിടെ ജീവിച്ച് ഇവിടെ ഭരിച്ചവരാണ്. അവരുടെ പരമ്പരയിൽപ്പെട്ടവരാണ് നമ്മളിന്ന് തെളിയിക്കാൻ ആ പള്ളിക്കാട്ടിലുള്ള മീസാൻ കല്ല് മാത്രം എണ്ണിയാൽ മതി, വേറൊന്നും വേണ്ട. പിന്നെ അതൊക്കെ ഒരു രാഷ്ട്രീയപരമായിരിക്കുന്ന ചില ഭൗതികമായ ചില തട്ടിക്കളികൾ മാത്രമായി ലോകത്ത് മനുഷ്യന്റെ വില കാണാതെ, സൗഹാർദ്ദത്തിന്റെയും സ്നേഹത്തിന്റെയും വില കാണാതെ, ഭൗതികമായ ചില താല്പര്യങ്ങൾക്ക് വേണ്ടി കണ്ണിൽ ചോരയില്ലാത്ത ചില നിലപാടുകളൊക്കെ എടുക്കുമ്പോൾ ഉണ്ടാകുന്ന ചില അപകടകരമായിരിക്കുന്ന ഭരണകൂടത്തിന്റെ പാകപ്പിഴവുകളാണ് ആ കാണുന്നതൊക്കെ. മുസ്ലിം ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം അവൻ ജീവിക്കാൻ വേണ്ടി ജനിച്ചവൻ അല്ല, അവൻ മരിക്കാൻ വേണ്ടി ജനിച്ചവനാണ്. ഖുർആൻ എല്ലാ സ്ഥലത്തും പറഞ്ഞ അതാണ്. ദുനിയാവ് ദുനിയാവ് എന്ന് പറയുന്നത് ശവത്തിന് സമമാണ്. ദുനിയാവിന്റെ മഹബത്ത് നമ്മുടെ ഖൽബിൽ നടന്നുപോയി. നിങ്ങൾ കണ്ടില്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഉമ്മത്തിന് പിടിപെടുന്ന വലിയൊരു മാരകമായ രോഗത്തെ പറ്റിയിട്ട് റസൂലുള്ളാഹി പറഞ്ഞു, വഹന് എന്ന് പറയുന്ന രോഗം ഈ ഉമ്മത്തിനെ പിടികൂടുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പൊ സഹാബത്ത് ചോദിക്കുന്നു, വമൽ വഹനു യാ റസൂലല്ലാഹ്, അല്ല നബിയേ എന്താണ് ആ രോഗം? ഈ വഹന് എന്ന് പറയുന്ന രോഗം എന്താണ്? റസൂലുള്ളാഹി തങ്ങൾ അതിന് മറുപടി കൊടുത്തത്, ഹുബ്ബുദ്ദുനിയാ വകറാഹിയത്തുൽ മൗത്ത്, ദുനിയാവിനെ പ്രേമിക്കലും മരണത്തെ വെറുക്കലുമാണ് കേട്ടോ. ഹുബ്ബുദ്ദുനിയാ വകറാഹിയത്തുൽ മൗത്ത്, ദുനിയാവിനോട് പരിധി വിട്ടിരിക്കുന്ന മഹബത്ത്, വകറാഹിയത്തുൽ മൗത്ത്, മരിക്കണമെന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന അലർജി, ഈ രണ്ടും കൂടെ സമന്വയിച്ചൊരു മാനസികാവസ്ഥ ഈ ഉമ്മത്തിന് പിടികൂടലാണ്. ഈ ഉമ്മത്തിന്റെ ഏറ്റവും വലിയ ക്ഷതത്തിന് കാരണമെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ദുനിയാവിൽ ജീവിക്കാൻ വേണ്ടി ജനിച്ചവർ അല്ല. നമ്മൾ ആഖിറത്തിന്റെ വിജയത്തിന് വേണ്ടി അല്ലാഹു തആല പണിയെടുക്കാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് അയച്ചതാണ്. അപ്പൊ ദുനിയാവ് ഒരു താൽക്കാലിക ആശ്വാസ കേന്ദ്രം മാത്രമാണ്. അത് ഓരോരുത്തർക്കും അല്ലാഹു തആല ആയുസ് കണക്കാക്കിയിട്ടുണ്ട്. അതെല്ലാ മനുഷ്യർക്കും എല്ലാവർക്കും തർക്കമില്ല, ഉണ്ടോ? ആർക്കുമില്ല. ഹിന്ദുവിനും തർക്കമില്ല, മുസ്ലിമിനും തർക്കമില്ല, ക്രിസ്ത്യാനിക്കും തർക്കമില്ല, മതം ഉള്ളവർക്കും തർക്കമില്ല, മതം ഇല്ലാത്തവർക്കും തർക്കമില്ല. എല്ലാവരും അംഗീകരിക്കുന്ന സത്യമാണ്, ജീവനോടെ ഭൂമിയിൽ വന്നിട്ടുണ്ടോ, ജീവനില്ലാതെ മണ്ണിന്റെ പള്ളിയിലേക്ക് പോകണോ. പക്ഷേ ആ പോകുന്ന സമയത്ത് ഒരു മാന്യനായ അടിമയായി പോകാൻ സാധിക്കണം. അങ്ങനെ ഖബറിലേക്ക് മണ്ണിന്റെ അടിയിലേക്ക് ഒരാൾ പോയാൽ ആ മനുഷ്യനെ പറ്റി നാട്ടുകാര് ഒന്നുമില്ലെങ്കിൽ അയ്യോ നല്ലൊരു മനുഷ്യനായിരുന്നു, ഒരു നല്ല മനുഷ്യ സ്നേഹിയായിരുന്നു, ഒരു ജീവകാരുണ്യ പ്രവർത്തകനായിരുന്നു, അതേ നാട്ടുകാരെ വല്ലാതെ സ്നേഹിച്ച ഒരാളായിരുന്നു, നന്മക്ക് വേണ്ടി വല്ലാതെ സഹകരിച്ച ആളായിരുന്നു. ഇങ്ങനെ ഒരു 100 പേര് നമ്മെ പറ്റി നല്ലത് പറയുന്ന സാഹചര്യം ഉണ്ടാക്കി നമുക്ക് മരിക്കാൻ കഴിഞ്ഞാൽ അതിനേക്കാളും വലിയ നിഅമത്ത് മറ്റൊന്നില്ല കേട്ടോ. കാരണം മരണപ്പെട്ടവരെ പറ്റി നല്ലത് പറയുന്നത് റസൂലുള്ളാഹി വല്ലാതെ ഇഷ്ടപ്പെട്ടതാണ്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞില്ലേ, ഉദ്കുറൂ മഹാസിന മൗതാക്കും, നിങ്ങൾ നിന്ന് മൺമറഞ്ഞവരുടെ നന്മ പറയുന്നതിൽ നിങ്ങൾ വർദ്ധിപ്പിക്കണം. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി. മരിച്ചവരുടെ നന്മ പറയൽ നമ്മൾ വർദ്ധിപ്പിക്കണം. അതെന്തിനാണെന്നറിയോ? ഒരു 100 ആളുകൾ നല്ല മനുഷ്യന്മാർ അയാളെ പറ്റി നല്ലത് പറഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അല്ലാഹു തആല അയാളെ ഫായിസീകളിൽ ഉൾപ്പെടുത്തി കളയും.
റസൂലുള്ളാഹി കണ്ടില്ലേ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു തആല അൻഹ വഫാത്തായി. റസൂലുള്ളാഹിന്റെ ആദ്യത്തെ ഭാര്യയ്ക്ക് ഭാര്യ, ഉമ്മ, തന്റെ ചെറിയ കൊച്ചു പ്രായത്തിൽ ഉമ്മയും വാപ്പയും എല്ലാം നഷ്ടപ്പെട്ടു പോയതിന്റെ ദുഃഖം മാറ്റാൻ മാത്രം അള്ളാഹു അനുഗ്രഹിച്ചു നൽകിയ ഒന്നാമത്തെ ഭാര്യയാണ് സയ്യിദത്തുനാ ബീവി ഖദീജ റളിയല്ലാഹു അൻഹ. വല്ലാത്ത ഇഷ്ടായിരുന്നു ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ വഫാത്തായി. സഹീഹുൽ ബുഖാരി നോക്കിയാൽ കാണാം, റസൂലുള്ളാഹി തങ്ങൾ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ വഫാത്തായതിനു ശേഷം പിന്നെന്താ ചെയ്യുന്ന വഴിയെന്നറിയോ? ഖദീജ ബീവിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മാംസം ആടിന്റെ മാംസം. ഇടയ്ക്കിടെ ആടിനെ അറുത്തിട്ട് അതിന്റെ മാംസം ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു തആല അൻഹയുടെ ചങ്ങാതിമാരിലേക്ക് റസൂലുള്ളാഹി ഹദിയായിട്ട് അയക്കുക. മരിച്ചോർക്ക് ഇഷ്ടപ്പെട്ട സാധനം മരിച്ചോലെ പേര് ഹദിയ ചെയ്യൽ സുന്നത്താണെന്നുള്ള പാരമ്പര്യം അങ്ങനെയാണ്. പണ്ടുണ്ടല്ലോ, മരിച്ചലിന് പോയാലും ആണ്ടിന് പോയാലും പായസം കൊടുക്കല് എന്നാ പറയല്. ഉപ്പുമാക്ക് വലിയ ഇഷ്ടം മധുരോ അതുകൊണ്ട് മധുരം കൊടുക്കുകയാണ്. വല്യാപ്പാക്ക് വലിയ ഇഷ്ടം ഗോതമ്പ് പായസം അത് കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ് മരണപ്പെട്ടവർക്ക് ഇഷ്ടപ്പെട്ട സാധനം അത് കൊടുത്തിട്ട് ജീവിക്കുന്നവരെ സന്തോഷിപ്പിക്കുക. രണ്ടാമത്തതോ, റസൂലുള്ളാഹി തങ്ങൾ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു തആല അൻഹയെ പ്രകീർത്തിച്ചിട്ട് ഇങ്ങനെ പറയും. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, ചിലപ്പോ ഞങ്ങൾ ഇങ്ങനെ അസൂയ കൊണ്ട് പറഞ്ഞു പോകും, റസൂലുള്ളാഹിന്റെ പറച്ചിൽ കേട്ടാൽ റസൂലുള്ളാഹിക്ക് ഖദീജ ബീബി അല്ലാതെ വേറെ ഭാര്യ ഇല്ലേ എന്നങ്ങ് തോന്നിപ്പോകുന്ന ആത്മാതിരി പറച്ചിലാണ് റസൂലുള്ളാഹി ഖദീജ ബീബിന്റെ മകൻ പറയാ. മരണപ്പെട്ടവരെ പറ്റി നല്ലത് പറയും. അവർ നല്ല മനുഷ്യർ, ജീവിച്ചു മണ്ണിലേക്ക് പോയ തന്റെ പിൽക്കാലക്കാർ ഒരു നല്ല മനുഷ്യനായിരുന്നു എന്ന് പറയിക്കുന്ന സാഹചര്യം ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ടല്ലേ മില്ലത്തിന്റെ നേതാവ് സയ്യിദുനാ ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം ദുആ ചെയ്തത്, ഓ അധിപനായ റബ്ബേ, പിൽക്കാലക്കാരിൽ എനിക്ക് നീ നല്ല പേര് നിലനിർത്തി തരണേ അല്ലാഹ്. വജഅൽനി ലിസാന സിദ്ഖിൻ ഫിൽ ആഖിരീൻ. പിൽക്കാലക്കാരിൽ നീ ഞങ്ങൾക്ക് നല്ല പേര് നിലനിർത്തി തരണേ അല്ലാഹ്. നമ്മളിവിടെ കല്ലിക്കടിയിൽ വരുമ്പോ അബ്ദുള്ള ഹാജി എന്ന് പറയുന്ന മനുഷ്യൻ നോക്കുന്നത് എന്തിന്റെ പേരിലാ? ആ മനുഷ്യൻ ജീവിതകാലത്ത് ചെയ്തിരിക്കുന്ന സേവനത്തിന്റെ പേരിലാ. അങ്ങനെ ഈ നാട്ടിൽ ഇങ്ങനെ കുറെ ചെയ്ത നല്ല മനുഷ്യന്മാരുണ്ട്, അവരെ പിൽക്കാലക്കാർ മറക്കൂല. അവരുടെ ദുആയിലൊക്കെ ഇങ്ങനെ ഒഴുകി വരും. അല്ലാഹു ആ രീതിയിൽ നല്ലത് ചെയ്തവരുടെ ഒക്കെ ദർജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ, ഖബർ അല്ലാഹു സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. ഏതായിരിക്കട്ടെ, ഞാൻ പറഞ്ഞു വന്നത് റബ്ബ് തആല നമുക്ക് ചെയ്ത നിഅമത്തുകളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ നിഅമത്താണ് ഈമാൻ. ആ ഈമാൻ ജീവിതത്തിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ ഉണ്ടായാ പോരാ, അത് ആഖിറത്തിൽ നമ്മുടെ കൂടെ ഉണ്ടാകണം, മഹ്ശറിൽ നമ്മുടെ കൂടെ ഉണ്ടാകണം. എങ്കിലേ സ്വർഗീയ സുഖം ലഭിക്കുമുള്ളൂ കേട്ടോ. എന്നാൽ ഒരു മനുഷ്യന്റെ കയ്യിൽ ഈമാൻ ഉള്ളത് കൊണ്ട്, ആ ഈമാൻ ഉള്ളത് കൊണ്ട് മാത്രം രക്ഷപ്പെടൂല. മരിക്കുന്ന സമയത്ത് ഈമാൻ നഷ്ടപ്പെടാതെ രക്ഷപ്പെടണം കേട്ടോ. ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹി എന്ന തൗഹീദിനെ അംഗീകരിച്ചു, വിശ്വാസിയാ. അതുകൊണ്ട് അയാൾക്ക് സമാധാനിക്കാൻ പറ്റൂല. വല്ലാഖിബതു ലിൽ മുത്തഖീൻ. ആ ഈമാൻ അന്തിമ വിജയത്തിന്റെ കാരണമായി നമുക്ക് കൈമുതലായി കിട്ടണം. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. എന്നാൽ ചില ആളുകളുടെ ഈമാനിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ തന്നെ ഊരിക്കളയും. പടച്ച റബ്ബ് കാത്തുരക്ഷിക്കട്ടെ. ചില ആൾക്കാർ ഈമാൻ കൊടുക്കും, പക്ഷെ ആ കൊടുത്ത ഈമാൻ ചില കാരണങ്ങളെ കൊണ്ട് ദുനിയാവിൽ തന്നെ ഊരിക്കളയും. അല്ലാഹു തആല കാത്തുരക്ഷിക്കട്ടെ. ഉണ്ടാ മദ്രസയിൽ നമ്മൾ പഠിച്ചല്ലോ, എന്താ പഠിച്ചത്? മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ 4 സൈസ്: മുസ്ലിമായി ജനിച്ച്, മുസ്ലിമായി ജീവിച്ച്, മുസ്ലിമായി മരിച്ചു. 2 അമുസ്ലിമായി ജനിച്ച്, അമുസ്ലിമായി ജീവിച്ച്, അമുസ്ലിമായി മരിച്ചു. 3 അമുസ്ലിമായി ജനിച്ചു, മുസ്ലിമായി ജീവിച്ചു, മുസ്ലിമായി മരിച്ചു. 4 മുസ്ലിമായി ജനിച്ചു, മുസ്ലിമായി ജീവിച്ചു, മുസ്ലിം അല്ലാതെയായിട്ട് മരിച്ചു. അല്ലാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ ഈമാൻ ഉണ്ട് എന്നതുകൊണ്ട് എല്ലാവർക്കും ആശ്വസിക്കാൻ പറ്റും.
ആ ഈമാൻ നമ്മുടെ അന്തിമ ഘട്ടത്തിൽ നമ്മുടെ വിജയത്തിന്റെ മാനദണ്ഡമായി അങ്ങ് ലഭിക്കണം. അപ്പോഴേ സാധിക്കൂ. ചില ആളുകളുടെ ഈമാൻ അല്ലാഹു തആല ദുനിയാവ് തന്നെ ഒരുക്കും. എപ്പോഴാണത്? അല്ലാഹു തആല ആദരിച്ചവരെ അനാദരിക്കുക, അല്ലാഹു ബഹുമാനിച്ചതിനെ നിസ്സാരപ്പെടുത്തുക, അല്ലാഹു നിസ്സാരപ്പെടുത്തിയതിനെ ബഹുമാനിക്കുക. ഈ ഒരു അവസ്ഥ ഒരാളുടെ ദുനിയവിയായ ജീവിതത്തിൽ വന്നാൽ അവൻ ഈമാൻ നഷ്ടപ്പെട്ടു പോയി. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി അല്ലാഹു തആല ആദരിച്ച, അല്ലാഹു തആല ബഹുമാനിച്ച ഒരു വ്യക്തിയോടും ഒരു വസ്തുവിനോടും ഒരു സ്ഥലത്തോടും മുഅ്മിനായ മനുഷ്യന്റെ ഖൽബിൽ നിസ്സാരത തോന്നാൻ പാടില്ല. അത് തോന്നിപ്പോയാൽ പിന്നെ അവന്റെ കാര്യം കട്ടപ്പോയാണ്. അല്ലാഹു തആല കാത്തുരക്ഷിക്കട്ടെ. ചിലപ്പോ ഒരു സെക്കൻഡ് മതി അത് സംഭവിക്കാൻ. നിങ്ങൾ കണ്ടില്ലേ മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം ഈ സലാത്തു സലാം എന്ന് ചൊല്ലിട്ട് എന്താ ഒച്ച വരാത്ത? എല്ലാരും പോകാൻ വേണ്ടിട്ട് ഷട്ടിൽ ഇസ്തിരിട്ട് ഇങ്ങനെ കാത്തുകൊണ്ടിരിക്കാൻ തോന്നുന്നല്ലേ? ഇനിയെങ്കിലും നമുക്കൊന്ന് മാറണ്ടേ? സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി അമ്പിയാക്കളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു മഹാനാണല്ലോ കലീമുല്ലാഹി മൂസാ അലൈഹിസ്സലാം. ആ മൂസാ നബി അലൈഹിസ്സലാം ഇസ്ലാമിക പ്രബോധകനായി കടന്നു വന്നു. മൂസാ നബി അലൈഹിസ്സലാമിന്റെ പ്രബോധന പ്രവർത്തനത്തിൽ ആളുകളൊക്കെ അങ്ങനെ ആകർഷിക്കാൻ തുടങ്ങി. മൂസാ നബി അലൈഹിസ്സലാമിനെ ഒരു കാരണവശാലും പരാജയപ്പെടുത്താൻ കഴിയും. അസൂയ മൂത്തു പല ആളുകൾ. അത് മൂപ്പര വിശ്വാസപരമായി അംഗീകരിക്കുന്ന കൂട്ടത്തിൽപ്പെട്ട ആളുകൾക്കും അസൂയ മൂത്തു, അംഗീകരിക്കാത്തവരുടെ കൂട്ടത്തിലും അസൂയ. ഇങ്ങനെ നടന്ന് ഇനിയിപ്പോ മൂസനെ നശിപ്പിക്കാൻ എന്താ മാർഗം എന്ന് ആലോചിച്ചപ്പോ അവര് ചെറിയൊരു വഴി കണ്ടു. അന്ന് ജീവിക്കുന്ന അറിയപ്പെട്ട ചില വ്യക്തികളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് ബൽആം എന്ന് പറയുന്ന സാധന. അയാൾ ചില്ലറക്കാരനൊന്നുമല്ല. ഭൂമിയിൽ ഇരുന്നിട്ട് ലൗഹുൽ മഹ്ഫൂദിലേക്ക് നോക്കിയിട്ട് ബാങ്ക് പറഞ്ഞു കൊടുത്ത ആളാണ്. കിതാബ് നോക്കിയിട്ടല്ല, കിതാബിന്റെ ഏട് മറിച്ചിട്ടല്ല. ഇരുന്ന ഇരിപ്പിൽ നിന്ന് തന്റെ മുരീദന്മാരായ ആളുകൾക്ക് ലൗഹുൽ മഹ്ഫൂദിൽ നോക്കിയിട്ട് ഇങ്ങനെ കാര്യം കണ്ടെത്തിയിട്ട് ബാങ്ക് പറഞ്ഞു കൊടുത്തു. അത്രയും വലിയ കറാമത്ത് കാണിച്ചാണ്. ദുആക്ക് പെട്ടെന്ന് ഉത്തരം ചോദിച്ച ഉത്തരം. അപ്പൊ ആളുകളൊക്കെ ഇയാളെടുത്ത് പോകും, അങ്ങനെ അവരെ കാര്യമൊക്കെ നേടും. മൂസാ നബി അലൈഹിസ്സലാമിന്റെ ശത്രു വിഭാഗം തൽക്കാലം നമുക്ക് ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ. ബൽആമിനെ ഒന്ന് സ്വാധീനിച്ചിട്ട് മൂസക്കെതിരെ ഒരു ദുആ നടത്തുക. എന്നിട്ട് മൂസാ നബി ഹലാക്കായി പോട്ടെ. അങ്ങനെ ചെറിയാള് ശാഫിഈ ഇമാമിനോട് അസൂയ മൂത്തിട്ട് ഇമാമുൽ ശാഫിഈ റളിയല്ലാഹു അൻഹു മഹാനവറുകളോട് ചില ആളുകൾക്ക് അസൂയ മൂത്തിട്ട് സുജൂദിൽ കടന്നിട്ട് ദുആ നടത്തുന്നു. ഷാഫിഈ ഇമാം മരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് സുജൂദിൽ കടന്നിട്ട് ഷാഫിഈ ഇമാം ഒന്ന് മരിച്ചു കിട്ടണേ. അസൂയ വല്ലാത്തൊരു സാധന. അല്ലാഹുവേ അതിനൊക്കെ ഞങ്ങൾക്ക് കാവൽ നൽകണേ അല്ലാഹ്. ഹസദ് ഞങ്ങൾക്ക് തരല്ലേ അല്ലാഹ്. കിബ്ർ തരല്ലേ അല്ലാഹ്. ഫഖ് തരല്ലേ അല്ലാഹ്. റിയാ തരല്ലേ അല്ലാഹ്. ഉജ്ബ് തരല്ലേ അല്ലാഹ്. സുംഅത്ത് തരല്ലേ അല്ലാഹ്. പ്രതികാര ബുദ്ധി തരല്ലേ അല്ലാഹ്. തഖ്വയും താഴ്മയും ഇഖ്ലാസുമുള്ള നിഷ്കളങ്ക മനസ്സ് ഞങ്ങൾക്ക് നീ നിലനിർത്തി തരണം റഹ്മാനേ. അല്ലാഹു നമ്മുടെ ഖൽബ് നന്നാക്കി തരട്ടെ. അങ്ങനെ ആളുകളൊക്കെ ഇവര് ചെന്നിട്ട് ബൽആമിനെ കൊണ്ട് പ്രഗൽഭന്മാർ ചെന്നിട്ട് എന്നിട്ട് മൂസാ നബി അലൈഹിസ്സലാമിനെതിരെ ഒന്ന് ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പൊ എനിക്ക് ദ്വാരക്കാൻ പറ്റൂല, മൂസ അള്ളാഹുവിന്റെ പ്രവാചകനാണ്, അതുകൊണ്ട് അള്ളാഹു ബഹുമാനിച്ച ഒരാളെ എനിക്ക് നിസ്സാരപ്പെടുത്താൻ പറ്റൂല, പോയിക്കോളിയോ. പക്ഷെ ഈ ചില മനുഷ്യന്മാരുടെ ആള് നല്ലതാണെങ്കിലും ദുനിയാവിനോട് വലിയ മഹബത്തുണ്ടാവും. ചില ദുർബലതൊക്കെ വരുമല്ലോ. ഈ ബൽആമിന് സാമ്പത്തികമായിട്ട് വലിയ താല്പര്യം. അവസാനം ഈ സംഘം രണ്ടാമതൊരു പോക്ക് പോയി. വലിയ പണത്തിന്റെ കിഴിയും കിട്ടും ഗിഫ്റ്റും ഒക്കെ ആയിട്ട് ആരെത്തി ബൽആമിന്റെ. എന്നിട്ട് പറഞ്ഞു, ബൽആം ഇത് മുഴുവൻ നിങ്ങൾക്കുള്ളത്, നിങ്ങൾ ഒന്നും വേണ്ട. ആ മൂസക്കെതിരെ ഈ പണവും കിട്ടുമെന്ന് കണ്ടപ്പോ ബൽആം തൽക്കാലം ആഖിറം മറന്നു, ദുനിയാവിനെ സ്നേഹിച്ചു. ആ ലഭ്യമാകുന്ന ദുനിയവിയായ നിഅമത്തിന് വേണ്ടി അല്ലാഹുവിന്റെ പ്രവാചകനായ
അല്ലാഹു ബഹുമാനിച്ച മൂസാ നബി അലൈഹിസ്സലാമിനെതിരെ ഒന്നങ്ങ് ദുആ ചെയ്തു പോയി. ചെറുപ്പക്കാരെ കേട്ടോ, കാരണവന്മാരെ, ഉമ്മമാരെ ശ്രദ്ധിച്ചോ. താരീഖിന്റെ കിതാബ് നോക്കിയാൽ കാണാം, ഈ ഒരു ദുആ ബൽആം അങ്ങ് നടത്തുമ്പോഴേക്ക്, മൂസാ നബി അലൈഹിസ്സലാമിനെതിരായി നടത്തുമ്പോഴേക്ക് ഈ മനുഷ്യന്റെ വായിൽ നിന്നൊരു വലിയ പ്രകാശത്തിന്റെ കട്ട പുറത്തേക്ക് തെറിക്കുകയും ഒരു കറുത്ത ഇരുളിന്റെ കട്ട അകത്തേക്ക് കടക്കുകയും ചെയ്തു. അതോടെ ഈമാൻ അങ്ങ് തീർന്നുപോയി. അവസാനം പട്ടികാകുന്നത് പോലെ നാവ് നീട്ടി ചത്തുപോകേണ്ട ഗതികേടിലേക്ക് ബൽആമത്തി പോയി. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, ഈമാൻ ഉണ്ട് എന്നതുകൊണ്ട് മാത്രം നമുക്ക് സമാധാനിച്ചുകൂടാ. ആ ഈമാൻ നിലനിന്ന് കിട്ടാൻ ദുആ ചെയ്യണം. ആ ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു വിഷയത്തിലും ഇടപെട്ടു പോകരുത്. അല്ലാഹു നമുക്ക് ഹിഫ്ദ് നൽകുമാറാകട്ടെ. പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിന്റെ അതേ വിശ്വാസാചാര പരമ്പരകളിൽ നിന്ന് വ്യതിചലിച്ചു പോയ പുതിയ ആശയക്കാരും സുന്നി പ്രസ്ഥാനവും തമ്മിലുള്ള വലിയൊരു അന്തരം അവിടെയാണോ? ആദരിച്ചവരെ ആദരിക്കുകയും ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കുകയും ആദരിക്കേണ്ടതിനെ ആദരിക്കുകയും ബഹുമാനിക്കേണ്ടതിനെ ബഹുമാനിക്കുകയും ചെയ്യുന്ന നിലപാടിൽ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാർ ഉറച്ചു നിൽക്കുമ്പോ മഹാന്മാരായ അമ്പിയാക്കൾ, മഹാന്മാരായ ഔലിയാക്കൾ, മഹാന്മാരായ സ്വാലിഹീങ്ങൾ അതിനെ അനാദരിക്കുന്ന ഒരവസ്ഥയിലേക്ക് ബിദ്അത്തുകാരും പോയിട്ട് ഈമാൻ നശിപ്പിക്കുകയാണ് കേട്ടോ. കല്ലിക്കല്ലിൽ ഈ വിനീതന്റെ ശബ്ദം കേൾക്കുന്ന എന്റെ പ്രിയപ്പെട്ട നിഷ്കളങ്ക മനസ്സോടെ ചിന്തിക്കുന്ന എന്റെ മാന്യ സഹോദരി സഹോദരന്മാരോട് ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ, സുന്നി വിഭാഗവും സുന്നിയേതര വിഭാഗവും തമ്മിൽ നിൽക്കുന്ന തർക്കം സാമ്പത്തികം അല്ല, കുടുംബപരം അല്ല, ബിസിനസ് തലത്തിൽ അല്ല, വിശ്വാസ തലത്തിലാണ്. അമ്പിയാക്കളെ സാധാരണക്കാരായി കാണുന്ന ഔലിയാവിനെ നിസ്സാരപ്പെടുത്തുന്ന ഈ പുതിയ ചിന്ത മുസ്ലിമീങ്ങളുടെ കൽബിൽ കടന്നുപോയാൽ ഈമാനില്ലാതെ മരിക്കേണ്ടി വരും കേട്ടോ. ആ പടച്ചറബ് ആദരിച്ചവരുടെ കൂട്ടത്തിൽ, ബഹുമാനിച്ചവരുടെ കൂട്ടത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് സയ്യിദുനാ വ സയ്യിദുൽ ആലം മുഹമ്മദുർ റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. പിന്നീട് സർവ്വ അമ്പിയാക്കൾ, സ്വഹാബാക്കൾ, സ്വഹാബിയാത്തുകൾ, അഇമ്മത്തുകൾ, ഔലിയാ, സ്വാലിഹീങ്ങൾ ഇവരൊക്കെ ബഹുമാനിക്കപ്പെടേണ്ടവരാണ്. ഒന്നാമതായി നാമും നാം അല്ലാത്തവരും തമ്മിലുള്ള തർക്കം അവിടെയാണ്. നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൗഹീദിന്റെ ഭാഗം അവിടെയാണ്. തൗഹീദിന്റെ ഒരു പാർട്ടാണ് അല്ലാഹുവിലുള്ള വിശ്വാസം, സെക്കൻഡ് പാർട്ടാണ് മുഹമ്മദുർ റസൂലുള്ളാഹി നമ്മുടെ വിശ്വാസം. ഇത് രണ്ടും ഒന്നിച്ച് സമന്വയിക്കുമ്പോഴാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന തൗഹീദിന്റെ കലിമയിലേക്ക് എത്തുന്നത്. ഇവിടെ വിശ്വാസത്തിന്റെ കാര്യത്തിൽ അല്ലാഹു തആല മാതൃകയാക്കാൻ വേണ്ടി ആരെയാണ് നമുക്ക് കാണിച്ചു തന്നത്? ഖുർആൻ പറഞ്ഞത് കണ്ടില്ലേ? ആമിനൂ കമാ ആമനന്നാസ്. അറിയപ്പെട്ട ജനങ്ങളുടെ വിശ്വാസം പോലെ നിങ്ങൾ വിശ്വസിക്കണം. ആരാണ് ഈ അറിയപ്പെട്ട ജനം? അന്നാസ്. ഖുർആൻ ഉപയോഗിച്ച അന്നാസ് എന്ന പദം അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആരാ? തഫ്സീറുൽ ജലാലൈനി അടക്കം നോക്കിയാൽ കാണാം, സഹാബത്തിന്റെ ഈമാൻ എന്താണോ അതാണ് നിങ്ങൾ അവലംബിക്കേണ്ടത്. കാരണം അല്ലാഹുവിനെ കണ്ടുപഠിച്ചത് മുഹമ്മദ് നബിയാണ്. അല്ലേ? വിശ്വാസത്തിന്റെ വിഷയത്തിൽ റസൂലുള്ളാഹിന്റെ ഉറപ്പ് മറ്റാർക്കും കിട്ടിയിട്ടില്ല. കാരണം മറ്റുള്ളവർക്കൊക്കെ ഇൽമുൽ യഖീനാണ്, റസൂലുള്ളാഹി തങ്ങൾക്ക് ഐനുൽ യഖീനാണ്, തൗഹീദ്. അതിന്റെ കാര്യത്തിന് വ്യത്യാസമുണ്ട്. وسريت ليلا
لا يزال بهيما فوق البراق مسرج المزموما ترقى يسائر كالأمين الذيما تعلو لحضرة قدسه تقديما صلوا عليه وسلموا تسليما إذ جاء إلى كل السماء تصففا رسل وأملاك ورأى المصطفى فيهم إماما قدموه مشرفا صلى بكل خلفه مأموما صلوا عليه وسلموا تسليما. പരിശുദ്ധമായ ഒരു റജബിന്റെ 27-ാം രാവിൽ മസ്ജിദുൽ ഹറമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയും അവിടെ നിന്ന് 7 ആകാശം അടക്കം അവസാനം ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ പെർമിറ്റ് ലഭിച്ച സ്ഥലത്തിന്റെ അപ്പുറത്തേക്ക് അർശ് കുർസി ലൗഹ് ഖലം എല്ലാം സന്ദർശിച്ച് ഖുർആൻ പറഞ്ഞു ഖാബ ഖൗസൈനി ഔ അദ്ന അമ്പും വില്ലും അടുക്കുന്നതിനേക്കാൾ കൂടുതൽ റസൂലുള്ളാഹി തങ്ങളും പടച്ച റബ്ബും തമ്മിൽ അടുക്കേണ്ട രൂപത്തിൽ അടുത്തു കണ്ടു മുനാജാത്ത് നടത്തി തിരിച്ചു വന്നു. ആ ഐനുൽ യഖീനിന്റെ ഈമാനാണ് മുഹമ്മദുർ റസൂലുള്ളാഹി. ആ റസൂലുള്ള പഠിപ്പിച്ച അല്ലാഹുവിനെ പഠിച്ചവരാ സ്വഹാബത്ത്. രണ്ടാമത്തെ മുഹമ്മദ് റസൂലുള്ളാഹിയെ നേരിട്ട് കണ്ടുപിടിച്ചവരാണ് സ്വഹാബത്ത്. അതുകൊണ്ട് ഈമാനിന്റെ വിഷയത്തിൽ അതിന്റെ അപ്പുറത്തിന് മറ്റൊരാളെ നമുക്ക് അവലംബിക്കേണ്ടതില്ല. ആമിനു കമാ ആമനന്നാസ്. റസൂലുള്ളാഹി തങ്ങളുടെ വിഷയത്തിലുള്ള ഈമാൻ സ്വഹാബത്തിന് ഐനുൽ യഖീനാണ്. ഐനുൽ യഖീനാണ്. നേരിട്ട് കണ്ട് റസൂലുള്ളാഹിനെ പഠിച്ചാൽ അതിന് വേറെ ആരും ബാഗ് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നും സഹാബത്തിനില്ല. അതുകൊണ്ടാണല്ലോ റസൂലുള്ളാഹിക്കെതിരെ മൈനസ് പോയിന്റ് വല്ലതും ആരെങ്കിലും പറഞ്ഞാൽ സഹാബത്ത് പ്രതികരിച്ചത് വാളുകൊണ്ടായിരുന്നു അല്ലേ? ഗനീമത്ത് സ്വത്ത് കിട്ടി ഓരി വെക്കുന്ന സമയത്ത് റസൂലുള്ളാഹി തങ്ങൾ തുല്യാവകാശങ്ങൾ കൊടുക്കേണ്ട സ്വത്ത് ചില ആളുകൾക്ക് കൂടുതൽ കൊടുത്തു. അപ്പൊ ഒരാൾ നീതി പ്രവർത്തിക്കണം മുഹമ്മദ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചാടി എഴുന്നേറ്റ് ഉറയിൽ കരുതിയ വാളൂരി കയ്യിൽ പിടിച്ചിട്ട് എന്താ പറഞ്ഞത്? നീതി എന്ന് പറയുന്ന രണ്ടക്ഷരം പരിചയമില്ലാത്ത ഭൂമുഖത്തിന്റെ നീതി പരിചയപ്പെടുത്ത മുഹമ്മദുർ റസൂലുള്ളാഹി നീതി ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ ആരുടെ ഇവിടെ നീതി? ഒന്ന് അനുവദിക്കൂ നബിയേ, ഞാൻ അവന്റെ പെരടി ഈ വാള് കൊണ്ടുവരട്ടെ. റസൂലുള്ളാഹി സമ്മതിച്ചു. റസൂലുള്ളാഹി പറഞ്ഞു ഓന്റെ പിന്നിൽ കുറച്ച് ആള് വരാണ്ട് കൊണ്ട് വന്നോട്ടെ. അങ്ങനെ റസൂലുള്ളാഹിനെ കൊച്ചാക്കി കാണുന്ന കുറെ ആള് ഇതിന്റെ പരമ്പരയിൽ വരാനുണ്ട്, അത് വരണം. അതുകൊണ്ട് തൽക്കാലം പോലൊന്നും ചെയ്യണ്ടാണ്ട് പോയിക്കോട്ടെ. റസൂലുള്ളാഹി തങ്ങളെ കൊണ്ട് വിശ്വസിക്കേണ്ട രൂപത്തിൽ വിശ്വസിച്ചു. സഹാബത്ത് വിശ്വസിച്ചു. എങ്ങനെ? അതുപോലെ സഹാബത്ത് കണ്ട മുഹമ്മദ് റസൂലുള്ളാഹി ആരാ? സാധാരണക്കാരനായ മുഹമ്മദ് നബിയാണോ? കല്ലിക്കണ്ടിക്കാര് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആധികാരിക പ്രസിദ്ധീകരണം സൽസബീൽ പുസ്തകം 1 ലക്കം 3 പേജ് 33 മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി വളരെ കൃത്യമായി എഴുതി വെച്ചത് എന്താണ്? മുഹമ്മദ് നബി ഒരു ദിവസത്തിൽ 70 or 100 തെറ്റ് ചെയ്തിട്ടുണ്ട്. അത് മുഹമ്മദ് നബി തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി മുഹമ്മദ് നബി മാപ്പിരക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു ദിവസം ഏറ്റവും ചുരുങ്ങിയത് എത്ര? 70 or 100. 70 കുറയൂല. എന്നിട്ട് അത് മുഹമ്മദ് നബി എന്നെ സംബന്ധിച്ച് ഞാൻ തെറ്റുകാരനാണ്. എന്നിട്ട് മുഹമ്മദ് നബി എന്താകുന്നു? അതിനുവേണ്ടി മാപ്പ് യോജിക്കുകയും ചെയ്യും. വെറുതെ പറയുന്നല്ല, ഒരു തെളിവുണ്ടല്ല. മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ ഒരു ദിവസം ഏറ്റവും ചുരുങ്ങിയത് 70 or 100 പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹൽ അദീം എന്ന് ഇസ്തിഗ്ഫാർ നടത്തിയിട്ടുണ്ട്. എന്താ ഇതിന്റെ അർത്ഥം? അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അദീമായ അല്ലാഹുവിനോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. തെറ്റ് ചെയ്യാത്ത ആളെന്തിനാണ് മാപ്പ് ചോദിക്കുന്നത്? അപ്പൊ മുഹമ്മദ് നബി ബുദ്ധിയില്ലാത്ത ആളൊന്നുമല്ല, തെറ്റ് ചെയ്തത് കൊണ്ടാണ് മാപ്പിരക്കുന്നത് കേട്ടോ. ഭയങ്കര കണ്ടുപിടുത്തം. നമ്മളൊക്കെ ഭക്ഷണം കഴിച്ചാൽ വേസ്റ്റ് തള്ളാൻ വേണ്ടിയിട്ട് മലമൂത്ര വിസർജനത്തിനൊക്കെ നമ്മൾ തണ്ടാസി പോകാറുണ്ട് അല്ലേ? ഇല്ലേ? പോകല്ലേ?
ഉറങ്ങുന്നോണ്ടൊന്നും തല ആടാത്തല്ലേ. ഏതായാലും ഈ തണ്ടാസിൽ പോയി മലമൂത്ര വിസർജനം നടത്തി പുറത്തു വന്ന ഉടൻ നമ്മളെന്താ പറയാ, അള്ളാഹുവേ നിന്നോട് ഞാൻ പൊറുക്കലിനെ തൊഴുന്നു. എന്താ തെറ്റ് ചെയ്ത്? ഉച്ചക്കത്തൊരു കല്യാണത്തിന് പോയി, കിട്ടിയത് നല്ല മട്ടൻ ബിരിയാണി, അവരന്റെ ചെലവല്ലാത്തോണ്ട് നന്നായി തിന്നു. പുറത്തു പോകണമെന്ന് തോന്നിയപ്പോ പുറത്തു പോയി വേസ്റ്റ് ഒക്കെ കളഞ്ഞിട്ടുണ്ട്, ചെയ്ത് വലിയ തെറ്റായി പോയി പഠിച്ചോനെ, അതുകൊണ്ട് നിന്നോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. അപ്പൊ ഇവരെ വാദം അനുസരിച്ച് ഇത് പുറത്തു പറയാൻ പറ്റിയ സാധനം അല്ല, ഇത് സൂക്ഷിച്ചു വെക്കേണ്ട ഒരു സാധനം. പുറത്തു പോയ വലിയ തെറ്റാ. അതൊക്കെ പോട്ട് അജ്ജേരം നിസ്കരിക്കൂലേ, നിക്കച്ച് സലാം വിട്ട് ഉടൻ എന്താ സുന്നത്ത്? അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം. ഇസ്തിഗ്ഫാർ സുന്നത്താണല്ലേ. എന്താ അർത്ഥം? പഠിച്ചോനെ മുഖ്രിക്ക് ബാങ്ക് കൊടുത്തു, കേട്ടപ്പോ ഞാൻ പള്ളി കയറി ഒന്നുകൊടുത്ത് നിക്കരിച്ചു പോയി, വലിയ തെറ്റാ ചെയ്തത്, അതുകൊണ്ട് അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അല്ലാഹുവേ നിന്നോട് ഞാൻ പൊറുക്കലിനെ തേടുന്നു കേട്ടോ. ഇസ്തിഗ്ഫാർ നടത്തുന്നിടത്തൊക്കെ തെറ്റ് വേണമെന്നുള്ള ഏതോ ഒരു സാധു പഠിപ്പിച്ചു കൊടുത്ത അബദ്ധം, അത് അങ്ങനെ തന്നെ വിഴുങ്ങിയതാണ് ഈ പറ്റിയ അപകടം. ഇസ്തിഗ്ഫാർ തെറ്റ് ചെയ്തെടുത്ത് മാത്രമല്ല, നിഅമത്തിന്റെ ശുക്രിൽ ഏത് സുന്നത്താണ്? ഇസ്തിഗ്ഫാർ സുന്നത്താ, തെറ്റുണ്ടാകട്ടെ ഇല്ലാതിരിക്കട്ടെ. അതാണ് എന്റെ ഈ പുറത്തു കളയേണ്ട സാധനമൊക്കെ ഒരു ബുദ്ധിമുട്ടില്ലാതെ പുറത്തു കളയാൻ തൗഫീഖ് തന്ന റബ്ബാണ് നീ ചെയ്ത നിഅമത്ത് വലുതാണ്. നിന്നോട് എത്ര നന്ദി കാണിച്ചാലും മതിയാകൂല. അസ്തഗ്ഫിറുല്ലാഹ്, ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുന്നു റബ്ബേ. മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങൾ ഇസ്തിഗ്ഫാർ നടത്തിയത് തെറ്റ് ചെയ്യാതെ ജീവിക്കാൻ എനിക്ക് തൗഫീഖ് നൽകി. ആ റബ്ബ് ചെയ്ത നിഅമത്തിന് നന്ദി കാണിച്ച് ജീവിക്കേണ്ടവനാണ് ഞാൻ. എത്ര തന്നെ നന്ദി ചെയ്താലും മതിയാകൂല. ഞാൻ ആ റബ്ബിനോട് വല്ലാതെ കടപ്പെട്ടവനാണ്. ഞാൻ എന്റെ താഴ്മക്ക് വേണ്ടി ആ റബ്ബിനോടുള്ള കടമ തീർക്കാൻ വേണ്ടി തെറ്റ് ചെയ്യാത്ത ഞാൻ ഒരു ദിവസം 70-100 പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹ് പറയുന്നെങ്കിൽ എന്റെ പാപപ്പെട്ട ഉമ്മത്തെ നിങ്ങളൊരു 3 വട്ടമെങ്കിലും അസ്തഗ്ഫിറുല്ലാഹ് പറയാൻ വിശാല മനസ്സ് കാണിക്കണം കേട്ടോ. തങ്ങന്മാരെ നമുക്ക് ഇഷ്ടം പോലെ അല്ലാഹു തആല എല്ലാ സാദാത്തുക്കൾക്കും ബർക്കത്ത് ചെയ്യട്ടെ. ഞാൻ നീട്ടി പ്രസംഗിക്കുന്നില്ല, സമാപനാണ്. എല്ലാവരും കുറേശ്ശെ പറയണം. അപ്പൊ ഇസ്തിഗ്ഫാർ നടത്തുന്നതൊക്കെ തെറ്റുപാടുന്നത് അപകടത്തിന് ഒരു അബദ്ധാണ്. ഏതായാലും ഞാൻ പറഞ്ഞു വന്നത് മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളെ പറ്റി സ്വഹാബത്ത് എങ്ങനെയാ വിശ്വസിച്ചത്? വമാ അർസൽനാ മിൻ റസൂലിൻ ഇല്ലാ ലിയുതാഅ ബിഇദ്നില്ലാഹ്. ഈ ആയത്തിന്റെ തഫ്സീറിൽ ലോകപ്രസിദ്ധ ഖുർആൻ വ്യാഖ്യാതാവ് ഇമാം ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു അവിടുത്തെ തഫ്സീറുൽ കബീർ രേഖപ്പെടുത്തിയത് കാണാം. ഹാദിഹിൽ ആയത്തു ദാലത്തുൻ അലാ അന്നൽ അംബിയാ കുല്ലുഹും മഅസൂമൂൻ. ഈ ആയത്ത് പഠിപ്പിക്കുന്നത് അംബിയാക്കൾ മുഴുവനും പാപസുരക്ഷിതരാണ് എന്നാണ്. തെറ്റ് ചെയ്യാത്ത പ്രവാചകനെയാണ് ആരും ഉൾക്കൊണ്ടത്? സ്വഹാബത്ത് ഉൾക്കൊണ്ടത്. തെറ്റ് ചെയ്യാത്ത മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളെയാണ് സ്വഹാബത്ത് കണ്ടത്. ആ മുഹമ്മദ് നബിയാണ് ലോകം അംഗീകരിച്ചു വന്നത്. അങ്ങനത്തെ മുഹമ്മദ് നബിയെ അതേ 920 ആകുമ്പോഴേക്ക് മുഹമ്മദ് നബിയെ സാധാരണക്കാരനാക്കാൻ തുടങ്ങി. ആ മുഹമ്മദ് നബിയെ അറബി പയ്യനായി ചിത്രീകരിക്കാൻ തുടങ്ങി. മമ്മദ്ക്കയും മയമാക്കയുമായി ചിത്രീകരിക്കാൻ തുടങ്ങി. ആ മുഹമ്മദ് നബിയെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് വിശ്വാസി സമൂഹത്തിന്റെ കൽബിൽ അതുവരെ ഉറച്ചുണ്ടായിരുന്ന ഈമാനിനെ ദുർബലപ്പെടുത്തി കളഞ്ഞു കേട്ടോ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മാന്യ ശ്രോതാക്കളോട് ഞാൻ പറയട്ടെ, ഇത് വാശി പിടിക്കേണ്ട വിഷയമല്ല, ഇത് തർക്കിക്കേണ്ട വിഷയമല്ല. ഇത് അവനവന്റെ ആഖിറത്തിനെ ബാധിക്കുന്ന വിഷയമാണോ, ആഖിറത്തിനെ ബാധിക്കുന്ന വിഷയമാണോ? അതുകൊണ്ട് അതിൽ ആരോടും നിങ്ങൾ സമരസപ്പെട്ടു പോകാതെ ഈമാൻ അത് ഉറച്ച നിലപാടിൽ നിലനിൽക്കണം കേട്ടോ. ആ പാരമ്പര്യ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കണം കേട്ടോ. അതിൽ അത് പിറകോട്ട് പോയവർ നല്ലത് മനസ്സിലാക്കി ഹക്കിന്റെ വഴിയിലേക്ക് തിരിച്ചു വരണം കേട്ടോ. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അപ്പൊ ചില ആളുകൾ ഇത്തരത്തിലുള്ള അപകടകരമായ വാദങ്ങൾ ഉന്നയിച്ചിട്ട് ഈമാൻ ജീവിതകാലത്ത് തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന ദുരവസ്ഥയുള്ളവരുണ്ട്. അല്ലാഹു ആ കൂട്ടത്തിൽ നമ്മെ ആരെയും പെടുത്താതിരിക്കട്ടെ. വന്നിരായ സഅദുദ്ദീൻ തങ്ങൾ നമ്മുടെ വേദിയിലോട്ട് വരികയാണ്. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു ഇനി നല്ല വാദം ഇൻഷാ അല്ലാഹ് സഅദുദ്ദീൻ തങ്ങൾ തന്നെ നടത്തും. ഇനി ഞാൻ നിർത്താം. വെള്ളം കണ്ടാ പിന്നെ തയമ്മം ബാത്തിലാണ്. ഞാൻ ഒറ്റ കാര്യം ചില ആളുകൾ ഈമാൻ ഇങ്ങനെ ദുനിയാവ് തന്നെ നഷ്ടപ്പെട്ടു, ജീവിതകാലത്ത് തന്നെ ഈമാൻ നഷ്ടവരായി മാറി. അല്ലാഹു ആ കൂട്ടത്തിൽ നമ്മൾ ആരെയും പെടുത്താതിരിക്കും. എന്നാൽ ഈ ഈമാൻ ജീവിതകാലം മുഴുവനും നിലനിന്നു തന്നെ വിചാരിച്ചോ, അല്ലാഹു നിലനിർത്തി തരട്ടെ. എന്നാലും അവസാന ഘട്ടത്തിൽ ഇത് പഠിപ്പിക്കാൻ ഒരാൾ ശ്രമിച്ചു. അതാരാന്നറിയോ? ഇബ്ലീസുൽ ലഈൻ ലഅനത്തുല്ലാഹി അലൈഹി. അവിടെയും കൂടെ അങ്ങ് രക്ഷപ്പെട്ടു കിട്ടണം. അവിടെയും കൂടെ രക്ഷപ്പെട്ടു കിട്ടണം. നിങ്ങൾ കണ്ടില്ലേ, ലോകപ്രശസ്ത പണ്ഡിതനായ ഇമാം ഫഖറുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു അവിടുത്തെ വഫാത്തിന്റെ ഘട്ടത്തിൽ ഉണ്ടായ ഒരൊറ്റ സംഭവം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തി എന്റെ പ്രസംഗം നിർത്തട്ടെ. അല്ലാഹു നമ്മുടെ സദസ്സ് സ്വീകരിക്കുമാറാകട്ടെ. ഞാൻ നീട്ടുന്നില്ല. ഈ ഒരൊറ്റ സംഭവം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു 5 മിനിറ്റ് നിങ്ങളുടെ മനസ്സ് മറ്റു ഭാഗത്തോട്ട് പോകാതെ ഈ സദസ്സുമായി ഒന്ന് സംവദിക്കാൻ നിങ്ങൾ സന്മനസ്സ് കാണിക്കണം. ഇമാം ഫഖറുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു വലിയ മഹാനായ പണ്ഡിതനാണ്. നമ്മളെ പോലെയല്ലല്ലോ. അല്ലാഹുവിന്റെ കലാമാകുന്ന വിശുദ്ധ ഖുർആനിൽ വ്യാഖ്യാനം എഴുതിയ കൂട്ടത്തിൽ ഇമാം റാസി തങ്ങൾ രചിച്ച തഫ്സീർ റാസിയോട് കടപിടിക്കാൻ പറ്റിയൊരു തഫ്സീർ ഇന്ന് ലോകത്ത് കാണൂല. അത്രയും വലിയ ഖുർആൻ വ്യാഖ്യാനം എഴുതിയ പണ്ഡിതനാണ്. 10,000-കണക്കിന് വലിയ വലിയ ആലിമീങ്ങൾ ശിഷ്യന്മാരായുള്ള പണ്ഡിതനാണ്. ജീവിതത്തിൽ ഒരു കറാഹത്ത് പോലും വരാതെ സൂക്ഷ്മതയോടെ ജീവിച്ച മഹാനാണ്. ആ മഹാനായ ഇമാം റാസി റളിയല്ലാഹു അൻഹു അവിടത്തിന് വഫാത്തിന്റെ രോഗം പിടിപെട്ടു. ഓ എന്റെ കരളിന്റെ കഷ്ടങ്ങളായ ചെറുപ്പക്കാരെ, എന്റെ പ്രിയപ്പെട്ട കാരണവന്മാരെ, ഉമ്മപങ്ങന്മാരെ, ആ മഹാന്മാരുടെയൊക്കെ രോമത്തിന്റെ വിലയില്ലാത്ത നമ്മളൊക്കെ ആഖിബത്തിനെ എത്രത്തോളം പേടിക്കണം. അല്ലാഹു നമുക്ക് തഖ്വ നൽകട്ടെ. ജീവിതകാലത്ത് നമ്മൾ സുന്നത്ത് ജമാഅത്തിന്റെ അഖീദയിലായി നിലനിന്നു മരിക്കുന്ന സമയത്തെങ്ങാനും അതങ്ങ് നഷ്ടപ്പെട്ടു പോയാൽ അല്ലാഹുവേ, അത്തരം ഹതഭാഗ്യവാന്മാരിൽ ഞങ്ങൾ ആരെയും നീ പെടുത്തല്ലേ അല്ലാഹ്. ആ മരണത്തിന്റെ ഘട്ടത്തിൽ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി അവിടത്തെ ഞങ്ങളുടെ ഈമാനിന്റെ സലാമത്തിന്റെ വഴികാട്ടിയായി ഞങ്ങൾക്ക് നീ എത്തിച്ചു തരണേ അല്ലാഹ്. മഹാനായ ഇമാം റാസി റളിയല്ലാഹു അൻഹു അവിടത്തിന് വഫാത്തിന്റെ രോഗം പിടിപെട്ടു. മരണത്തോടടുത്തുകൊണ്ടിരിക്കുകയാണ്. ശിഷ്യന്മാരൊക്കെ ഉസ്താദിന്റെ രോഗം മൂർജിച്ചതിന്റെ പേരിൽ അടുത്തു തന്നെയുണ്ട്. എല്ലാവരും ഖിദ്മത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇമാം റാസി റളിയല്ലാഹു അൻഹു വലിയ പ്രസന്നതയുള്ള മുഖമാണ്. ടെൻഷനില്ല, ബേജാറില്ല, നല്ല റാഹത്തോടെ കിടക്കുകയാണ്. മരണത്തിന്റെ സമയം അങ്ങടുത്തു. അസ്രായീൽ അലൈഹിസ്സലാം വന്ന് റൂഹ് പിടിക്കാൻ വേണ്ടി അങ്ങ് തുടങ്ങിയപ്പോ സുബ്ഹാനല്ലാഹ്, ഒരു 2 മിനിറ്റ് എന്റെ മുഅ്മിനീങ്ങൾ സംസാരിക്കാതെ മറ്റു ഭാഗത്തേക്ക് നമ്മുടെ ശ്രദ്ധ തിരിയാതെ ഒരു 2 മിനിറ്റ് നമ്മുടെ മനസ്സൊന്ന് ഈ ഭാഗത്തേക്ക് തിരിച്ചു വെക്കണം. അല്ലാഹു നമുക്ക് ഖബൂലിയത്ത് തരട്ടെ.